ഈ സിനിമയുടെ പേര് ഒരു വ്യത്യസ്ത ഒരു ഗാങ്സ് സുകുമാര കുറുപ്പ്. ആദ്യം കുറെ വേറെ പേരുകളും ഉണ്ടായിരുന്നു, ടഗ്സ് എന്നൊക്കെ ഉണ്ടായിരുന്നു ഫസ്റ്റ്, ടഗ്സ് ഓഫ് സുകുമാര കുറുപ്പ്. പിന്നെയാണ് ശിവയെങ്കിലും ഈ പേരിലോട്ട് ഡിസിഷൻ വന്നത്. പിന്നെ വി ആർ വെരി താങ്ക്ഫുൾ ടു പ്രജീവ് അങ്കിൾ, ബിക്കോസ് പ്രജീവ് അങ്കിൾ ആണ് നമ്മുടെ പ്രൊഡ്യൂസർ, മൂവി പ്രൊഡക്ഷൻ പ്രജീവ് മൂവീസ് ആണ്. ബിക്കോസ് അങ്കിൾ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറയാനായിട്ട് പ്രൊഡ്യൂസേഴ്സ് ആവട്ടെ ഡയറക്ടേഴ്സ് ആവട്ടെ, ദേ ഡോണ്ട് ടേക്ക് ദ റിസ്ക് ടു ടേക്ക് ന്യൂ കമേഴ്സ്. ഞാൻ ചോദിക്കാന്ന് വിചാരിച്ചിരുന്നു, അപ്പൊ പുതിയ ആളുകളെ മലയാളികൾ സ്വീകരിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പം ശിവ അങ്കിളും പ്രജീവ് അങ്കിളും ഒരു കൊലാബ് കാരണമാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. നമ്മളത്ര മോശക്കാരും അല്ല, അല്ല അല്ല, നോട്ടബിൾ ക്യാരക്ടേഴ്സ് ആണ് നിങ്ങൾ ഇതുവരെ ചെയ്തേക്കുന്നതാണെങ്കിൽ. ബിക്കോസ് നമ്മളെ കൊണ്ട് രണ്ട് മിനിഷിബിയും ചേട്ടനാണെങ്കിലും നമ്മുടെ പ്രൊഡക്ഷൻ ഇൻഹൗസ് ടീമുകൾക്കാണെങ്കിലും അവർക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടായില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലിപ്പോ പറഞ്ഞ പോലെ മലയാളത്തിൽ ഒരു സൂപ്പർ സ്റ്റാറുകളുടെ കാലം അല്ലെങ്കിൽ സ്റ്റാർസുകളുടെ കാലം കഴിഞ്ഞു തോന്നുന്നു. അപ്പൊ കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ആളുകളല്ലേ സിനിമ കാണാൻ സമയത്ത്, ഇപ്പൊ ഇന്ന ആളാണ് സിനിമയിൽ അഭിനയിക്കുന്നത് എന്ന് പറഞ്ഞ സിനിമ കാണുന്നതിനേക്കാൾ ഉള്ളു നല്ലൊരു കണ്ടന്റ് അല്ലെങ്കിൽ നല്ലൊരു കഥയാണെങ്കിൽ കൂടുതൽ ആളുകൾ. ബിക്കോസ് അത് അത് ഇപ്പൊ ഇപ്പൊ വന്നതെന്ന് വെച്ചാൽ നമ്മളെ യങ്സ്റ്റേഴ്സ് കാരണം തന്നെയാണ്. ബിക്കോസ് യങ്സ്റ്റേഴ്സ് ആണല്ലോ ഓരോ പടങ്ങൾ പോയിട്ട്. ഇപ്പം ഇപ്പൊ ബ്രോ തന്നെ, ബ്രോ ഇപ്പൊ ഒരു 10 റിവ്യൂ ഒരു പടത്തിനെ പറ്റി ഇടുമ്പം ബ്രോയിന്റെ ആയ ഫാൻസുണ്ട്. ബ്രോയിന് അതില്ലെന്ന് പറയാനുണ്ട്. ബ്രോ പറയുന്നത് അവര് കേൾക്കുള്ളൂ. അപ്പം അതേപോലെ ഇപ്പം നമ്മുടെ മീഡിയ ടീം, മീഡിയ ടീമിലും എല്ലാം യങ്സ്റ്റേഴ്സാണ്. സോ അവരെ കാരണമാണ് ഇപ്പോഴത്തെ പുതിയ ആൾക്കാർ കയറി വരുന്നുണ്ടെങ്കിൽ ഈ ബ്രോവിനെ പോലത്തെ വേറെ ആൾക്കാരാണ്. ബ്രോയ്ക്ക് എന്താണ് തോന്നുന്നത്? അത് തന്നെയാണ്, ഇപ്പോൾ കണ്ടന്റ് നല്ലതാണെങ്കിൽ എന്തായാലും ആളുകൾ കയറുന്ന തന്നെയാണ്. മലയാളം സിനിമേനെ സ്നേഹിക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇപ്പോ ആക്ടേഴ്സിന്റെ പേര് മാത്രം നോക്കി പോയിരുന്നവര് പലരും ഇപ്പോ ഡയറക്ടേഴ്സിന്റെ പേര് പറഞ്ഞിട്ട് പോണവരുണ്ട്. എന്റെ ഫ്രണ്ട്സ് തന്നെ ഇഷ്ടംപോലെ പേരുണ്ട് ഡയറക്ടർ. ആരാണ് ഡയറക്ടർ നോക്കിയിട്ട് സിനിമ കാണുന്നവരുണ്ട്, അല്ലെങ്കിൽ ആരാണ് നടൻ നോക്കിയിട്ട്. പക്ഷെ അതിൽ നിന്നൊരു മാറ്റം ഒന്നുമായിട്ട് തോന്നുന്നുണ്ടോ? എല്ലാവർക്കും അറിയാം ആ സിനിമയിൽ വർക്ക് ചെയ്തേക്കുന്ന ആൾക്കാരെ പറ്റി ഒക്കെ അറിയാം എല്ലാവരും. എല്ലാവരും നോക്കുന്നവരാണ്. പിന്നെ ഇപ്പൊ ഇറങ്ങിയിരിക്കുന്ന സിനിമകളാണെങ്കിൽ ഇപ്പൊ റൈറ്റർ മാത്രമല്ല, റൈറ്റർ മാത്രമാണ് പരിചയമായിട്ടുള്ളത്. ബാക്കി എല്ലാവരും ഇപ്പൊ ചെറിയ ചെറിയ റോളുകൾ ചെയ്തവര് തന്നെയാണ്. അതൊക്കെ ശരി. അപ്പൊ അഭിനയിക്കുന്ന ആഗ്രഹത്തിൽ തന്നെ വന്നാണ് ടിക്ടോക്ക് ചെയ്ത്? ഞാൻ ഒരു ഫോർത്തിലൊക്കെ പഠിക്കുമ്പോ എനിക്ക് ഈ ആഗ്രഹം തന്നെയാണ്. ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞു എനിക്ക് അഭിനയം പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് 8-ാം ക്ലാസ് പഠിക്കാൻ പോയാ വിട്ടില്ല. അമ്മ പറഞ്ഞു നീ പൈസ ഉണ്ടാക്കി നീ തന്നെ പോക്കോ. എന്നിട്ട് ആ ഒരു ആഗ്രഹം സാധിച്ചോ? അതോ അത് സിനിമയിൽ തന്നെ ഇപ്പൊ പോയി തുടങ്ങിയതിനു ശേഷം അങ്ങനെ എക്സ്പീരിയൻസ്ഡ് ആയി അവരിൽ നിന്ന് പഠിച്ച് അങ്ങനെ പഠിച്ചു. കുറുപ്പിന്റെ ഓഡീഷനാണ് ആദ്യമായിട്ട് പോയത്? അല്ലല്ല, ഞാൻ തണ്ണീർമത്തന്റെ ഓഡീഷനാണ് ആദ്യം പോയത്. ഫസ്റ്റ് തന്നെ റിജക്ട് ആയി. അന്ന് കുറച്ച് വിഷമായി, അതിൽ റിജക്ട് ആയിപ്പോ. അത് കഴിഞ്ഞ് പിന്നെ ശീലായി, പിന്നെ ഒരുപാട് ഓഡീഷൻസിന് പോയി കുറെ പോയി. അങ്ങനെ കുറുപ്പിലെത്തി. കുറുപ്പിലെത്തിയപ്പോ പ്രസൂൺ എന്ന് പറഞ്ഞൊരു ചേട്ടനായിരുന്നു. ആ ചേട്ടനാണ് എന്നെ ഓഡീഷൻ ചെയ്ത് പുള്ളി സെലക്ട് ചെയ്തു. ഇപ്പൊ പുള്ളിയായിട്ട് ഭയങ്കര കമ്പനിയാണ്. അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു അതില്. ഇപ്പൊ പുള്ളി അസോസിയേറ്റ് ഒക്കെ ആയി. ഇപ്പൊ സിനിമ ചെയ്യാം, ഇൻഡിപെൻഡന്റ് ആയി ചെയ്യാൻ. ഇനിയിപ്പോ ഇത് അല്ലാതെ ഏതൊക്കെ സിനിമകളാണ്? ഇനി ഡിയർ സ്റ്റുഡൻസ് റിലീസ് ആവാനുണ്ട്. ഇതിന് മുമ്പ് ഞാൻ ചെയ്തത് വർഷങ്ങൾക്ക് ശേഷം ചെയ്തായിരുന്നു. ഇടിയഞ്ചന്ത് ചെയ്തായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ് സിനിമകൾ വരാനുള്ളത്? ഇപ്പം ഒരു ഫിലിം സ്റ്റാർട്ട് ചെയ്യുന്നു, പൊങ്കാല എന്ന് പറഞ്ഞിട്ട്. ശ്രീനാഥ് ബസ് ചേട്ടനാണ് മെയിൻ ആൻഡ് ബിനു ചേട്ടനാണ് ഡയറക്ടർ ആൻഡ് ഡയറക്ഷൻ. അതിൻ്റെ പൂജ ഇപ്പം ഈ മാസം 12-ാണ്. സോ അവരുടെ ഷൂട്ട് എനിക്ക് ഒന്ന് ലൈക്ക് ഈ മന്ത് സ്റ്റാർട്ട് ചെയ്യും. സോ അതാണ് ഏറ്റവും ഇപ്പോൾ ബിഗ്ഗസ്റ്റ് പ്രൊജക്ട്. അപ്പൊ എന്തായാലും നമ്മുടെ സുകുമാരക്കുറിപ്പ് റിലീസിന് വരികയാണ്. എന്താണ് നമ്മുടെ ഓഡിയൻസിനോട് പറയാനുള്ളത്? എല്ലാവരും ഫിലിം കാണണം. ഇറ്റ്സ് ആക്ച്വലി ഒരു
മിക്സ്ഡ് ബണ്ടിലുള്ള ഒരു ഫിലിമാണ്. അങ്ങനെ കംപ്ലീറ്റ് ഔട്ട് ആൻഡ് ഔട്ട് ഒരു കോമഡി എന്റർടൈനർ ആണ്. അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെ പറയാൻ പറ്റില്ല. പറയാൻ പറ്റില്ല. എന്റർടൈനർ ആണ്. ഫാമിലിനെ എന്റർടൈൻ ചെയ്യും. ഒരു പൊരിഞ്ഞ അടിയുണ്ട്. റൊമാൻസ് ആണെങ്കിലും കോമഡി ആണെങ്കിലും ത്രില്ലർ ആണെങ്കിലും റൊമാൻസ് അത് നമുക്ക് അവസരം കിട്ടിയില്ല. അത് പുള്ളിക്കാരൻ്റെ ഒരു സീക്വൻസ് അങ്ങനെ ഇങ്ങനെ ഒരു സീനുണ്ട്. ബ്രോ സീരിയസ്ലി എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് ഇവിടുന്ന് മിക്സ്ഡ് ആണ്. അപ്പൊ നമുക്ക് ഇതാണ് എന്നുള്ള പിന്നെ മെയിൻലി നമുക്കൊരു ത്രില്ലർ ഒന്ന് പറയാം അല്ലേ. നമുക്കൊരു ജേണൽ എന്ന് പറയാൻ പറ്റില്ല. മൊത്തത്തിലെല്ലാം ഉള്ള അല്ലെ മെയിൻ ഇപ്പൊ നമ്മള് മെയിൻ ഫോക്കസ് നോക്കിയാണെങ്കിൽ ത്രില്ലർ എന്ന് പറയാം. എൻഡ് പോയിന്റ് വരെ പക്ഷെ ടീസർ ഉണ്ടെങ്കിൽ നമുക്ക് കോമഡി ആണെന്ന് തോന്നുന്നു. ഇച്ചിരി സ്പേസേ ഉള്ളൂ. പക്ഷെ അത് നല്ല കിടിലുമായിട്ട് ടിനി ടോം ചേട്ടൻ ചെയ്തിട്ടുണ്ട് അതിൻ്റെ അകത്ത്. അതിന് ഞാൻ നമ്മുടെ ഇപ്പൊ പറഞ്ഞാല് ഫുൾ കഥ പറഞ്ഞു. അതെ എന്തായാലും വെയിറ്റ് ചെയ്യണം. നമുക്ക് ടീസർ ആണെന്ന് തന്നെ ഒരു ഇത് തോന്നും കാണണം എന്നുള്ളൊരിതുണ്ട്. ബ്രോയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഒരു ചെറിയൊരു ചെറിയ പടമാണ്, അത്ര വലിയ പടമൊന്നും അല്ല. അപ്പോ എല്ലാവരും പോയി കാണണം. ഓണത്തിന് ഒരുപാട് സിനിമകൾ റിലീസ് ആവുന്നുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ പടം കാണണം. അല്ല നമുക്ക് എല്ലാ സിനിമകളും വിജയിക്കണമല്ലോ, നമ്മളെ മാത്രം കാണാ അല്ലെങ്കിൽ. ബിക്കോസ് ഇപ്പൊ നമ്മള് സിവിയർ നമ്മള് മൂവീസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാ ഓഡിയൻസ് കാണുന്ന ഓഡിയൻസ് യങ്സ്റ്റേഴ്സ് എവറി വൺ നമ്മളെ അക്സെപ്റ്റ് ചെയ്താലേ. ഇപ്പൊ നിങ്ങൾ പോയി ഒരു നമ്മളെ ഫിലിം വന്ന് കാണുമ്പോഴാണ് നമുക്കൊരു ഒരു മേൽക്കേറ്റമുള്ളത്. ചെറുതായിട്ട് നെഗറ്റീവ് ചെറുതായിട്ട് സോ എല്ലാരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കും ഒരു റിസ്പോർട്ട് ഉണ്ടാവും. ഏതൊരു ഫീൽഡാണ്. സോ അത് മാത്രമേ ഉള്ളൂ. ഫ്രം അവർ സൈഡ് റിക്വസ്റ്റ് എല്ലാവരും ഫിലിം കാണണം. ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ സപ്പോർട്ടിംഗ് അസ് ആൻഡ് താങ്ക് യു ബ്രോ ഫോർ ഗിവിംഗ് അസ് യുവർ ടൈം ആസ് വെൽ. ഓക്കെ, അപ്പോൾ എന്തായാലും സിനിമ ഇറങ്ങുമ്പോൾ ഒരു ഗംഭീര വിജയം ആവട്ടെ. ഓണത്തിന് ഒരുപാട് സിനിമ ഇറങ്ങുന്നുണ്ടെങ്കിലും നമ്മുടെ സിനിമയും ശ്രദ്ധിക്കപ്പെടട്ടെ. അപ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല അവസരങ്ങൾ ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്ക് യു സോ മച്ച്. താങ്ക് യു.